എന്റെ ഫസ്റ്റിലെ ക്വസ്റ്റ്യൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ സബ്ജക്ട് ഓറിയന്റഡ് ആണോ അതോ ആൾക്കാരെ ബയോഡായിട്ട് നോക്കിയിട്ടാണോ നിങ്ങൾ ഈ ക്ലബിലോട്ട് എടുക്കുന്നത്? Yes, we take on basis of biodata. Okay. So I'm not eligible to talk in this subject. Exactly. If you are an atheist, we got a difference. Maatramalla, suhurthukale, ippo ivide Bible and Quran comparison anna madam paranju, aare ningade moderator. Appo മറ്റൊരു വ്യക്തി വന്നിട്ട് എത്തിയിസ്റ്റ് ആവട്ടെ, തിയിസ്റ്റ് ആവട്ടെ, അഗ്നോയിസ്റ്റ് ആവട്ടെ, ആരോ വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നിങ്ങളുടെ ഉത്തരവില്ല. യു ഡോണ്ട് ഹാവ് എനി ആൻസർ. ലിങ്ക് അയച്ചുതരാം. എത്തിയിസ്റ്റുകൾ അങ്ങോട്ട് പോവാ, അവിടെയാണ് എത്തിയിസ്റ്റ് ഓൾറെഡി തോണിക്കാരോട് ഡിബേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്തിയിസ്റ്റുകൾ അങ്ങോട്ട് പോവാ, ഇവിടെ ഇസ്ലാം ക്രിസ്ത്യൻ ഡിബേറ്റ് ആണ്. Thank you. Bye. So don't say we don't have an answer, but we are not entertaining anyone right now. That's what all about. Okay, I don't have time for that. So okay. You don't have time, click the link. No, if you are not entertaining, why should I request you? If you are not entertaining, forget it. Are you Muslim? Okay, you bye. നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ ഇവിടെ നിന്ന് സംസാരിക്കാം. എന്താ നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ ഈ ടോപ്പിക്കുമായിട്ട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും. മുഹമ്മദ് നബി പരിചയപ്പെടുത്ത അല്ലാഹു ദൈവം മുഹമ്മദ് നബിയെ തന്നെ ഞാൻ അംഗീകരിക്കുന്നില്ല. നിങ്ങളും വ്യത്യസ്തമൊന്നും അല്ല. നിങ്ങളും പറയുകയാണെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ദൈവ നിഷേധികളാ. നിങ്ങൾ മോസസിന്റെ തോറ എടുക്കാതല്ലേ നിങ്ങൾ ഇഞ്ചിയിൽ എടുത്തത്? ഒരു തെളിവ് കൊടുക്കൂട്ടുകാരാ. ഒരു ജമാൽ ഒരു തെളിവ് അല്ലല്ല, നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ ഇപ്പൊ പറഞ്ഞ എന്താണ്? അതെ, തോറ എടുക്കാതാണ് ഈ ജീസസിനെ എടുത്തെന്ന് പറഞ്ഞ തെളിവ് കൊടുക്കൂ. ആ ഞാൻ പറയാം. തോറ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം ഉള്ളപ്പോ എന്തിനാണ് ഇഞ്ചിയിൽ എന്ന് പറഞ്ഞ ദൈവവും അല്ല ഒരു ഇഞ്ചിയിലും പിന്നെ ബൈബിളും യേശു ക്രിസ്തു വന്നത്? ഇനി അതിനുശേഷം മുഹമ്മദ് എന്തിനു വന്നു? തെളിവ് കൊടുക്കൂ കൂട്ടുകാരാ. ബൈബിൾ പഠിക്കുന്ന സുഹൃത്തേ, ആ ഏതാണ് തെളിവ്? എന്നാ ഞാൻ വായിക്കാം. നിങ്ങൾ അത് കേട്ട അല്ല നോക്ക് കൂട്ടുകാരാ. തെളിവ് നിങ്ങൾക്ക് തെളിവ് തരാം. ഒരു കാര്യം ജമാലിനെ, ഞങ്ങളുടെ ബൈബിളില് പഴയ നിയമവും ഉണ്ട് പുതിയ നിയമവും ഉണ്ട്. ഞങ്ങൾ പുതിയ നിയമം മാത്രമല്ല വെച്ചോണ്ടിരിക്കുന്നത്. പഴയ നിയമം കയ്യിൽ ഉണ്ടല്ലോ, അത് വലിച്ച് കീറി കളഞ്ഞു എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ അതിനകത്തിലെ ഫോളോ ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. ആരാ നിങ്ങളോട് പറഞ്ഞ ഇങ്ങനെ പഴയ നിയമം എല്ലാം വലിച്ചു കീറി കളഞ്ഞെന്ന്? അല്ല, രണ്ടും ഉദ്ദേശിച്ചത് ഒരു നിയമം നിലനിൽക്കുമ്പോ മറ്റൊരു നിയമം അതിന് അഡീഷൻ ആയിട്ട് കൊണ്ടുവന്നു. ഇപ്പൊ യഹൂദികള് അതായത് ജ്യൂസും ക്രിസ്ത്യൻസും ദൈവം കൊണ്ടുവന്ന നിയമം ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയുമ്പോ, നിയമം കൊണ്ടുവന്നു ഞങ്ങൾ വേണ്ടെന്ന് എന്തിനു പറയണം? ഇപ്പൊ ഈ രണ്ടിനും രണ്ട് ഗ്രന്ഥങ്ങളും രണ്ട് മതങ്ങളും അല്ലേ? മുഹമ്മദിനെ എന്തിനാ കൊണ്ടുവരുന്നത്? മുഹമ്മദ് ബൈബിളിൽ ഇല്ലല്ലോ. അല്ല, അത് വിട്, ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചു എന്നാ ഞാൻ പറയുന്നത്. മുഹമ്മദ് അത് പോയി, ശരി, അത് പോയി. അത് നമ്മൾ രണ്ടുപേരും അതിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ മുഹമ്മദ് ഈസ് ഔട്ട് ഓഫ് ദി ഇക്വേഷൻ, ഓക്കെ. ഞാനെന്ന് പറഞ്ഞു കഴിയട്ടെ. ആ എന്റെ പ്രിയ കൂട്ടുകാരാ, ഈ നിങ്ങൾ ഈ പറഞ്ഞത് അതായത് തോറയെല്ലാം എടുത്തു കളഞ്ഞു എന്നുള്ള പറഞ്ഞതിന്റെ തെളിവ് വായാൽ പറയല്ല. നിങ്ങൾ ഏത് വാക്യത്തിൽ പ്രകാരം അല്ലെങ്കിൽ ഏത് ഇതിൽ പ്രകാരമാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്? ഞങ്ങൾ തോറ എടുത്തു കളഞ്ഞില്ല എന്നുള്ളതിന്റെ തെളിവ് ഞാൻ വായിക്കാൻ പോവാ. ഗലാത്യ ലേഖനം 3-ാം അധ്യായം അതിന്റെ 22, 23, 24, 25 വാക്യങ്ങൾ ഞാൻ വായിക്കാൻ പോവാ. എങ്കിലും വിശ്വസിക്കുന്നവർക്ക് വാഗ്ദത്തം യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ ലഭിക്കേണ്ടതിന് തിരുവെഴുത്ത് എല്ലാവറ്റെയും പാപത്തിൻ കീഴെ അടച്ചു കളഞ്ഞു. എന്നുവെച്ചാൽ പാപം ഉണ്ടെന്നും ഇത് പാപമാണെന്നും ന്യായപ്രമാണമാണ് തെളിയിക്കുന്നത്, തോറയിലാണ് തെളിയിക്കുന്നത്. അടുത്തത്,
വിശ്വാസം വരും മുമ്പേ നമ്മെ വെളിപ്പെടുവാനിരിക്കുന്ന വിശ്വാസത്തിനായിക്കൊണ്ട് ന്യായപ്രമാണത്തിന് കീഴ് അടച്ചു സൂക്ഷിച്ചിരിക്കുന്നു. ഈ ന്യായപ്രമാണം എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ട് അതിൻ്റെ കീഴിലാണ് വിശ്വാസം വരുന്നതിന് മുന്നേ ഒരു വ്യക്തിയെ അടച്ചു സൂക്ഷിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ ഈ പാപത്തെക്കുറിച്ചുള്ള നീതിയെക്കുറിച്ചുള്ള അറിവ് ഈ ന്യായപ്രമാണത്തിൽ നിന്നാണ് ഉള്ളത്. അത് അതുകൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നു, അതിനുള്ളിൽ അടച്ചു സൂക്ഷിച്ചിരിക്കുക. എന്ന് വെച്ചാൽ അത് അവൻ വായിച്ച് പഠിക്കണം, ഇന്ന ഇന്നതുകൊണ്ട് പാപം, ഇന്ന ഇന്നത് തെറ്റാണ് എന്ന് പഠിച്ചു വരണം. അതിന് അടുത്തത്, അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടത് ന്യായപ്രമാണം ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു. അതായത് ന്യായപ്രമാണം ഞങ്ങൾക്കൊക്കെ, അതായത് വിശ്വാസം വരുന്നതിന് മുന്നേ ഉള്ള ഏത് വ്യക്തിയുണ്ടോ, ഒരു ഏത് കുഞ്ഞുണ്ടോ, അതിന് ഈ ന്യായപ്രമാണം ഒരു ശിശുപാലകനാണ്. അതായത് ശിശുക്കളെ പഠിപ്പിക്കുന്നത് വിശ്വാസം വന്ന ശേഷമോ നാം ഇനി ശിശുപാലകൻ്റെ കീഴിലല്ല. അപ്പോൾ ഈ വിശ്വാസം വന്നതിന് ശേഷം പിന്നുള്ളതെന്ന് പറഞ്ഞ് യേശു പറഞ്ഞിട്ടുള്ളതാണ്. എന്റെ കൂട്ടുകാരെ, ഇവിടെ എവിടെയാണ് ന്യായപ്രമാണം എടുത്തു മാറ്റിയെന്ന് പറഞ്ഞത്? ഇനി നിങ്ങൾ പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ വെറുതെ ഇരുന്ന് പറയരുത്. ഓക്കെ, പറയട്ടെ, ഞാൻ ഇതുവരെ ക്ഷമിച്ചില്ലേ. അച്ഛൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ പിന്നെ അച്ഛൻ ഇപ്പോ ജീവ ആണോ, യഹൂദി ആണോ, അതോ നസ്രാണിയാണോ? ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനി അല്ല അല്ല, പറഞ്ഞോട്ടെ. ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, ക്രിസ്തുവിന്റെ അനുയായിയാണ്, ഞാനൊരു ക്രിസ്തുവിന്റെ അനുയായിയാണ്. ഓക്കെ, പറഞ്ഞോളൂ. അപ്പോ മോസസിനെ അംഗീകരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ അനുയായിയാണ്. ന്യായപ്രമാണത്തെ തള്ളിക്കളയാൻ മോശം പറഞ്ഞ കേൾക്കൂട്ട. അതായത് ഞങ്ങൾക്ക് 66 പുസ്തകമുണ്ട്. ആ 66 പുസ്തകത്തിലും ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ആ 66 പുസ്തകത്തെ അംഗീകരിക്കുന്നു. എന്നാൽ വിശ്വാസം വരും മുമ്പേ ന്യായപ്രമാണത്തിൽ അടച്ചു സൂക്ഷിച്ചിരിക്കുക. അതായത് എൻ്റെ അടുത്ത് ഒരു വ്യക്തി ഉൽപ്പത്തിയെക്കുറിച്ച് ചോദിച്ചാൽ എനിക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ എടുക്കാതെ എനിക്ക് പറയാനൊക്കത്തില്ല. ഇനി ഒരു ഓരോ വ്യക്തികളും, അതായത് ഒരു പാരമ്പര്യം എടുക്കണമെങ്കിലും എനിക്ക് ഉൽപ്പത്തി നിന്ന് തുടങ്ങണം. ഇനി പ്രമാണം തന്നതെന്ന് കേൾക്കണമെങ്കിൽ കേട്ടോളൂ, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇനി പ്രമാണം വേണമെങ്കിൽ പ്രമാണം മോശയ്ക്ക് മുഖാന്തരമാണ് കൊടുത്തത്. അബ്രഹാമിന് വാക്തത്വം കൊടുത്തിരിക്കുക, അതായത് വാക്കാൽ കൊടുത്തത്. അപ്പം ആ വാക്കാൽ കൊടുത്തത് കഴിഞ്ഞു, പിന്നെ പ്രമാണം കൊടുത്തു. പ്രമാണം കൊടുത്തിട്ടും എന്ത് ചെയ്യുന്നില്ല മനുഷ്യൻ, ആ പ്രമാണപ്രകാരം ന്യായപ്രമാണത്തിൻ്റെ ആ കീഴിൽ അവർക്ക്, അതായത് പാപത്തെ വിട്ട് ജീവിക്കാൻ കഴിയും. ഇന്ന് തെറ്റ് ചെയ്യും, തെറ്റ് ചെയ്താൽ നാളെ കൊണ്ടുവന്ന് ഒരു പൂജ, ഒരു എന്തോ യാഗം കഴിക്കും, അടുത്ത ദിവസം തെറ്റ് ചെയ്യും, പിന്നെ യാഗം കഴിക്കും. അതിന് ദൈവം പറഞ്ഞത് നിന്റെ കാൽ, അതായത് മുട്ടാടുകളുടെ മേധസ് കണ്ട് ഞാൻ മതി വന്നിരിക്കുന്നു, അതിൻ്റെ രക്തം ഞാൻ നിന്നോട് ആരാ ചോദിച്ചത് എന്ന് വെച്ചാൽ ദൈവം തന്നെ പറയുന്നു, നീ ഇന്ന് ചെയ്യുന്ന തെറ്റ് തന്നെ നാളെയും ചെയ്യുന്നു, അതിന് പരിഹാരമായി നീ പാപയാഗം ചെയ്യുന്നു, അതുകൊണ്ട് വേണ്ട. അതുകൊണ്ട് ദൈവം തൻ്റെ പുത്രനെ അയക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് പുത്രനെ അയച്ചത്, അത് പ്രവചനത്തിലുണ്ട്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരാ, നിങ്ങളുടെ വിശ്വാസം എന്താണ്? ഇനി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ വിശ്വാസം എന്താണ്? എന്റെ വിശ്വാസം ഇതാണ്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം മോശസ് കാരണമല്ല ചോദിച്ചത്, കാരണം ചോദിച്ചില്ല. നിങ്ങളുടെ വിശ്വാസം ഒറ്റ വാക്കിൽ, ഞാനൊരു ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞല്ലോ, ഞാനൊരു ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് പറയും. അല്ല, എന്റെ വിശ്വാസമാണല്ലോ ഞാൻ പറയുന്നത്, എന്റെ വാക്കുകളിലൂടെ എന്റെ വിശ്വാസം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. മോശസ് വന്നു, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തൗറ ഉണ്ടായിരുന്നു, പഴയ നിയമം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് പുതിയ നിയമം നിങ്ങൾ വന്നു. അത് കഴിഞ്ഞിട്ട് അതേ ടെക്നിക്ക് തന്നെ മുഹമ്മദ് ഔട്ട് ഓഫ് സബ്ജക്റ്റാന്ന് പറയരുത്, അവരെ മുഹമ്മദ് പറഞ്ഞു. എന്നിട്ട് ഈ മുഹമ്മദും ഖുർആൻ ഇതേ ടെക്നിക്ക് തന്നെയാണ് എൻ്റെ സാറ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ ആരാണെന്ന്, അല്ലല്ല, നിങ്ങൾ ആരാണെന്ന് പറയൂ കൂട്ടുകാരാ. നിങ്ങൾ മുഹമ്മദിന് ശേഷം അള്ളാഹ്ക്ക് വേറൊരു പ്രവാചകനും കൂടെ വന്നിട്ടുണ്ട്, നിസാംകുല അഹമ്മദ് ഖാദിയാനി. നിങ്ങൾ ഏത് കൂട്ടത്തിലുള്ളതാണ്? ആ ഏത് കൂട്ടത്തിൽ, ഏത് പ്രവാചകന്റെ കൂട്ടത്തിൽ നിൽക്കില്ല. എന്നാ പിന്നെ എന്റെ കൂട്ടുകാരൻ താഴെ പോയിരിക്കാമോ? ഇനി താഴെ ഇരിക്കും. അല്ലല്ല, ഇനി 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 കുറച്ചു നേരം താഴെ ഇരിക്കും കൂട്ടുകാരൻ, ഇനി കുറച്ചു നേരം താഴെ ഇരിക്കും. അല്ല, നിങ്ങള് നിങ്ങളെ അല്ല, നിങ്ങൾ നിങ്ങൾ തന്നെ താഴെ ഇറങ്ങി. അല്ല, ഒരു മിനിറ്റ്, ജമാലിന്റെ ബൈബിൾ അറിയത്തില്ല, ഖുർആനും അറിയത്തില്ല, അത് ആദ്യം പഠിക്കോ, എന്നിട്ട് സംസാരിക്കോ. ജമാലിന് ബൈബിളും അറിയത്തില്ല, ഖുർആനും അറിയത്തില്ല, പിന്നെ സംസാരിച്ചിട്ട് എന്ത് പ്രയോജനം എന്റെ പൊന്ന സഹോദരൻ? ഇപ്പൊ ഞാൻ ഇപ്പൊ സഹോദരി എവിടെ ഒരു സഹോദരി, അല്ല ഒരു മിനിറ്റ്, ജമാലെ, താങ്കൾക്ക് പുതിയ നിയമം അറിയത്തില്ല, പഴയ നിയമം അറിയത്തില്ല, ഖുർആനും അറിയത്തില്ല, ഹദീസും അറിയത്തില്ല. ഓക്കെ,
വിശേഷങ്ങളും അറിയത്തില്ല. Don't underestimate anybody, my dear. Okay? What you're trying to say is wrong. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞതെല്ലാം തെറ്റാണ്. ഇപ്പൊ അച്ചൻകുഞ്ഞു ബ്രദറ് ബൈബിളിൽ നിന്ന് വാക്യം വായിച്ച് ഇതൊക്കെ ഞങ്ങളുടെ കാര്യത്തിന് ഞങ്ങൾ എൻഡോസ് ചെയ്യുന്ന എങ്ങനെയാണ്? വാക്യം ഇന്ന അദ്ദേഹത്തിൽ ഇന്നതിനെ കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ഇപ്പൊ ജമാൽ പറയുന്നത് മുഴുവൻ വാക്കുകൾ കൊണ്ട് ചുമ്മാ ഒരു ഒരു വൃഥാ ഒരു എക്സസൈസ് ചെയ്യുക. ഡോണ്ട് ഡു ദാറ്റ്. ലെറ്റ്സ് ഹാവ് അങ്ങനെ സിവിലായിട്ട് ഒരു ഡിബേറ്റ് ചെയ്യണം. നിങ്ങളൊരു ഇസ്ലാമിക് പെർസ്പെക്ടീവിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ലെറ്റ് ഇറ്റ് ബി യുവർ മുസ്ലിം ഓർ നോട്ട് എ മുസ്ലിം, കുഴപ്പമില്ല. നിങ്ങൾ മുസ്ലിം ആണെങ്കിലും പക്ഷെ ഒരു ഒരു പ്രിമൈസ് വേണം, നിങ്ങൾ നിൽക്കാൻ ഒരു പ്രിമൈസ് വേണം. ആ പ്രിമൈസിൽ നിന്ന് സംസാരിക്കുക. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. നിങ്ങൾ പറയുന്ന പോയിന്റ് ഇത്, ഞാൻ പറയുന്ന പോയിന്റ് ഇത്, അല്ലെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും പറയുന്ന പോയിന്റ് ഇത്, അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അല്ല സൗരവ്, ചോരില്ലാതെ ചിത്രം വരയ്ക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്കൊരു ചോരും ജമാൽ ഒരു സെക്കൻഡ് സാജു പാസ്, ഒരു സെക്കൻഡ്. അതായത് സാജു പാസ് ഒന്ന് സംസാരിച്ചു കഴിഞ്ഞിട്ട് ജമാൽ സംസാരിക്കും. സാജു പാസ് എന്തോ സംസാരിക്കാനുണ്ട്, മൈക്ക് എടുത്തല്ലോ. ഓക്കെ, നമ്മള് ഇവരോട് സംസാരിക്കണമെങ്കിൽ ഇവരുടെ സ്റ്റാൻഡ് എന്താണ് എന്ന് വ്യക്തമാക്കണം. ഇവരാരാ? ഇവർ യുക്തിവാദിയാണോ? ഇവരേതെങ്കിലും മതവിശ്വാസിയാണോ? ഈ ജമാൽ എന്ന് പറഞ്ഞ സഹോദരൻ ആരാണ്? അതല്ലാതെ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും അർത്ഥമില്ല. ഇതെല്ലാം ഒന്നാണെന്ന് പറയുക, ഒന്നാണെന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിന് ഇത് അറിയണ്ടേ? യഹൂദയും ക്രൈസ്തവതയും ഇസ്ലാമിയും ഒന്നാന്ന് പറയണമെങ്കിൽ ഇത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത്? ആ ഹലോ ബ്രദർ, ഞാൻ ഇത് ഒന്നാണെന്നല്ല പറഞ്ഞത്. ജമാൽ കേട്ടാട്ടെ, ഞാൻ കേട്ടു. അപ്പോ താങ്കൾ താങ്കളുടെ ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം തരാൻ കഴിയുന്നവർ ഇവിടെ ഉണ്ട്. പക്ഷേ താങ്കൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഒരു മുസ്ലിമായിട്ടാണോ? അത് താങ്കൾ വ്യക്തമാക്കണം. താങ്കൾ ആരാണ്? നേരത്തെ ജിഷ സിസ്റ്റർക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കാതിരുന്നത് അവരെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അവരാരാണെന്ന് മനസ്സിലായിട്ടില്ല. അവരുടെ അസ്തിത്വം എന്താണെന്ന്, അവരേത് വിശ്വാസത്തിലാണെന്ന്, അത് നിലനിൽക്കുന്ന കാര്യം ചോദ്യം വന്നാൽ അതിന് രീതിയിലുള്ള ഉത്തരങ്ങൾ കൊടുക്കും. താങ്കളോടും അത് തന്നെയാണ് പറയുന്നത്, അത് തന്നെയാണ് അവർ ചോദിക്കുന്നത്. ഓക്കെ, കേൾക്കൂ, താങ്കൾക്ക് സമയം തരും. അപ്പോൾ താങ്കൾ അത് പറയുക, ഞാൻ ഒരു ഇസ്ലാമിക വിശ്വാസിയാണ് എന്ന് താങ്കൾ പറയുക. താങ്കൾ അതാണെങ്കിൽ, അതല്ല താങ്കൾ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ, ഒരു യുക്തിവാദിയാണെങ്കിൽ ഇത് അതിനുവേണ്ടി വെച്ചതല്ല. എന്നാലും അവർ സമയം അനുവദിക്കുകയാണെങ്കിൽ നമുക്കത് സംസാരിക്കാം. പക്ഷെ താങ്കൾ ആരെന്ന് വ്യക്തമാക്കാതെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? അവിടെ ഞങ്ങൾക്ക് ഉത്തരം തരാൻ എന്ത് ബാധ്യതയാണുള്ളത്? ഞങ്ങൾ താഴെയുള്ളവർക്ക് കേൾക്കാനായി ഉത്തരം കൊടുക്കും. ഇവിടെ ഉന്നയിക്കപ്പെട്ട സകല ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കും. പക്ഷേ താങ്കൾക്ക് ആ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടാൻ താങ്കൾ അർഹനാകണമെങ്കിൽ താങ്കൾ ആരാണെന്ന് ഇവിടെ വ്യക്തമാക്കണം. അത് ഒരു ധാർമ്മികതയാണ്, സംവാദങ്ങളുടെ ധാർമ്മികതയാണ്, ചോദ്യോത്തരങ്ങളുടെ ധാർമ്മികതയാണ്. ഞങ്ങൾ അന്തരീക്ഷത്തിലേക്കല്ലോ ഇത് എറിഞ്ഞു കൊടുക്കേണ്ടത്, താങ്കൾക്കല്ലേ? അപ്പോൾ താങ്കൾ ആരെന്ന് ഞങ്ങൾക്ക് വ്യക്തമാകണ്ടേ? താങ്കളുടെ അസ്തിത്വം എന്താ? താങ്കളുടെ സ്വത്വം എന്താണ്? അത് ബോധ്യമാകണ്ടേ? അപ്പൊ താങ്കൾ ആദ്യം അത് പറയൂ. ബൈബിളിലേക്ക് തിരിയുന്നതിന് മുൻപ്, ചോദ്യങ്ങൾ ഉയർത്തുന്നതിന് മുമ്പ് താങ്കൾ പറയൂ, ഞാൻ ഇന്ന വിശ്വാസിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന വ്യക്തിത്വമാണ്. അപ്പൊ താങ്കളുടെ ഐഡന്റിറ്റി വ്യക്തമാക്കി വെളിപ്പെടുത്തു. അതിനുശേഷം താങ്കളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഇവിടെ ലഭിക്കും. ഉത്തരം തരാനുള്ള കഴിവുള്ളവരിവിടെ ഉണ്ട്. അപ്പൊ താങ്കൾ ആദ്യം പറയൂ, താങ്കൾ ആരാണ്? ഒരു ഇസ്ലാമിക വിശ്വാസിയാണോ? മറ്റൊരു മേലങ്കിയും എടുത്ത് സംസാരിക്കുകയാണോ? അത് ഞങ്ങൾക്ക് ബോധ്യമാകേണ്ടേ? കഴിഞ്ഞോ? എനിക്ക് പറയാമോ? ഞാൻ ഈ ചർച്ചയിൽ വന്ന ഉടനെ ഞാൻ ചോദിച്ചത്, ഇത് ക്യാപ്ഷൻ ഓറിയന്റഡ് ആണോ, മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ അള്ളാഹു സൃഷ്ടിയായ ദൈവമാണോ എന്നതിനെ കുറിച്ചാണോ, അത് ആൾക്കാരുടെ ബയോഡാറ്റ നോക്കിയിട്ടാണോ നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ ബയോഡാറ്റ നോക്കിയിട്ടാണെന്ന് ഒരു സഹോദരൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ ഇതിന് എലിജിബിൾ അല്ല എന്ന് പറഞ്ഞു ഞാൻ പോവായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് ഈ സബ്ജക്ട് ഇതായത്. മറ്റൊരു സഹോദരി വന്നു, ബൈബിളും ഖുറാനും തമ്മിലുള്ള കമ്പാരിസൺ ആണ് ഇതെന്ന് പറഞ്ഞു. ഇനി
സാജു ബ്രദർ, ഇത്രയും ഞാൻ സംസാരിച്ചിരുന്ന എന്റെ വിശ്വാസം എന്താന്ന് താങ്കൾക്ക് മനസ്സിലായെന്ന് തുറന്ന് പറയാം. എനിക്കൊരു വിശ്വാസവും ഇല്ല, ഒരു മതത്തിലും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ. ഓക്കെ, നേരത്തെ റിക്വസ്റ്റ് ചെയ്ത പോലെ ഞാൻ ഈ ചർച്ചയിൽ ഇരിക്കാൻ ഞാൻ അർഹനല്ല, എന്നെ താഴോട്ട് വലിച്ചിട്ടോളൂ. ഓക്കെ, എന്റെ പ്രിയ അല്ല, എന്റെ പ്രിയ കൂട്ടുകാരൻ ഉണ്ടല്ലോ, അറിവുണ്ടല്ലോ, കാരണം അതിൽ നിന്ന് താഴേക്ക് പോകാൻ മൂവ് ചെയ്ത് പോകാൻ അറിയാമല്ലോ. നമ്മൾ ഒരാൾ ഇടണോ? താങ്ക് യു. പിന്നെ നേരത്തെ ജിസ ചോദിച്ചതിന് മറുപടി കൊടുക്കാൻ അറിയാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ഇംഗ്ലീഷ് കൊടുക്കാൻ അറിയത്തില്ല. എനിക്ക് അറിയാവുന്ന ഭാഷ മലയാളം മാത്രം, ആ മലയാളത്തിൽ കൊടുക്കാൻ അറിയാം. അതിന് അവരുടെ അടുത്ത് ഞാൻ ഒരു മെസ്സേജ് ഇട്ടു, അതായത് നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറപ്പ് കാണിക്കൂ എന്നാണ് ഞാൻ സംസാരിക്കാം. ഉറപ്പ് കാണിച്ചാലേ ഉള്ളൂ. ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വൺ സൈഡ് ബ്രിഡ്ജ് അല്ല ഞാൻ ഇട്ടിരിക്കുന്നത്, രണ്ട് സൈഡും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുക. ഓക്കെ, അല്ലാതെ യുക്തിവാദി വന്നാൽ പേടിച്ചു പോകുന്ന ഒരു സ്വഭാവത്തിലുള്ളതല്ല. കൈപ്പള്ളിയുടെ കാര്യം എന്താണെന്നറിയാം? കൈപ്പള്ളി ചോദ്യം ചോദിക്കും, പക്ഷേ കൈപ്പള്ളിയോട് ചോദ്യം ചോദിച്ചാൽ അപ്പോഴത്തേക്ക് അവിടെ കിടന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അതല്ല, അത് കൈപ്പള്ളി എന്നിട്ട് കളിയാക്കുകയും കൂടെ ചെയ്യുന്നു. നമുക്കങ്ങനെ കളിയാക്കുന്ന സ്വഭാവമൊന്നുമില്ല. കൈപ്പള്ളിയുടെ പറയുന്ന ആശയം ഇതാണ്. കൈപ്പള്ളി പറയും, ഞങ്ങൾ ദൈവമില്ല, ഞങ്ങൾക്ക് ദൈവം ഉണ്ടെന്ന് ഞങ്ങൾക്ക് തെളിയിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ തെളിയിച്ചാൽ മതി. ഓക്കെ, ഞാൻ തെളിയിക്കാം, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ദൈവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം എന്നോട് ചോദിച്ചിട്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ഒറ്റ ഒരു ചോദ്യം ചോദിച്ചതോടുകൂടി എന്നെ അവർ താഴെ ഇറക്കി. പിന്നെ ഞാൻ ആ ഗ്രൂപ്പിൽ അങ്ങനെ പോകാറില്ല, താഴെ ഇറക്കുന്നതല്ലല്ലോ. ഓക്കെ ശരി, എൻ്റെ ജമാൽ, ബാക്കി ആരാണ് സംസാരിക്കുന്നത്? സംസാരിക്കാം അബ്ദുള്ള. അറബ് അങ്ങോട്ട് മാറ്റിയിട്ട് മലയാളത്തിൽ പറഞ്ഞു. അറബി ഒഴിവാക്കുക, അല്ലല്ല അറബ് ഒഴിവാക്കുക. ഈ മലയാളത്തിൽ തന്നെ ഞങ്ങളെ സംസാരം വേറൊരു രീതിയിലാണ്, നിങ്ങളെ സംസാരം വേറൊരു രീതിയിൽ. ചില വാക്കുകൾ പിന്നെ തിരുവനന്തപുരത്ത് പറയുന്നത് മലപ്പുറത്ത് പറഞ്ഞാൽ അത് കപ്പയാണ്, പക്ഷെ ആ കപ്പ തന്നെ പിന്നെ വേറെ ഞാൻ കേട്ടതാണ്, തിരുവനന്തപുരത്ത് വേറെ അർത്ഥമുണ്ട്. അതുപോലെ ഞങ്ങൾ സംസാരമാണ് എടോ, എടോ എന്ന് പറഞ്ഞാൽ സാധാ സംസാരം, അത് കുറച്ച് കർശനമുള്ള സംസാരമാണ്. എന്നാൽ അത് ആഭാസമൊന്നുമല്ല, ആഭാസം വേറെയാണ്, അത് ഞാൻ പറയേണ്ടേയില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ ആഭാസപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്നെ താഴ്ത്തിടുന്നു, പൊന്തിക്കുന്ന് എടുത്തിടുന്നു ഒക്കെ ചെയ്യാം, അത് നിങ്ങളെ റൂമാണ്, നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഞാൻ റൂം ചിലപ്പോൾ തുറക്കാൻ സാധ്യതയുണ്ട്. അപ്പോ നിങ്ങൾ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. മനസ്സിലായി, ബോധ്യപ്പെട്ടു, കാരണം ശേഷമുള്ള ഒരാൾ പറഞ്ഞപ്പോൾ. ഇതുപോലെ അദ്ദേഹത്തിന് ചിന്തിക്കാൻ കഴിയില്ല, അയാൾ എന്താ പറഞ്ഞ കൊറേ പിന്നെ റമദാൻ മാസത്തില്. അബ്ദുള്ള, നമ്മളെ സമയം കളയണ്ട, നമുക്ക് ഇപ്പൊ ഇന്ന് ഇന്ന് സംസാരിക്കാനുള്ളത് സംസാരിച്ചോളൂ. പണ്ട് അങ്ങനെ മലയാളത്തിൽ സംസാരിക്കാനും പറ്റുന്നില്ല. നിങ്ങൾ മലയാളത്തിൽ അത് വിട്, മറ്റേ വിഷയം പറയൂ, വിഷയം പറയൂ. നിങ്ങൾക്ക് എന്തും പറയാം, നമ്മൾക്ക് ഒന്നും പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്തും പറയാം. വിഷയം ഇപ്പൊ താങ്കൾ ഇതുവരെ ഒന്നും സംസാരിച്ചില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇതുവരെ ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല. വിഷയത്തോട് സംസാരിക്കൂ. വിഷയം എന്താണ്? വിഷയം എടുത്തിട്ടില്ലല്ലോ. നിങ്ങൾ എന്താ വിഷയം? അച്ഛൻ ബ്രദർ ഏതായിരുന്നു ഡിസ്കസ് ചെയ്തോണ്ടിരുന്നത്? വിഷയം ഒന്ന് പറഞ്ഞു കൊടുക്കും. നമ്മുടെ അബ്ദുള്ളക്ക് വിഷയം മനസ്സിലായില്ല, നമ്മുടെ അബ്ദുള്ള കൂട്ടുകാരന്. വേറെ ഒന്നും ആരും ഒന്നും പറയല്ല, നമ്മളെ സ്നേഹത്തിൽ പറയണേ. കൂട്ടുകാരാന്ന് വിളിക്കാം, വേറെ ഒന്നും വിളിച്ചാൽ കൂട്ടുകാരാന്ന് വിളിക്കും. ഓക്കെ, ഞാൻ മിസ്റ്റർ അബ്ദുള്ള എന്ന് വിളിക്കാം. വളരെ നന്ദി. അത് സ്ത്രീകളായത് കൊണ്ട് അദ്ദേഹത്തിനോട് കൂട്ടുകാരാന്നൊന്നും പറയുന്നത് ശരിയല്ലോ. അദ്ദേഹത്തോട് മിസ്റ്റർ അബ്ദുള്ള, ഞങ്ങൾ ഇന്ന് വായിച്ചത് ഖുർആൻ 11 സൂറ അൽ ഹൂദ്, അതിലെ 1, 2 വാചകങ്ങൾ, നമ്പർ 1 and 2. 1 വാചകത്തില് ഇങ്ങനെ പറയുന്നു, അള്ളാഹു അയച്ച പുസ്തകമാണ് ഇത്, ഒരു ഗ്രന്ഥമാണ് ഇത്, വിശദമാക്കിയിരിക്കുന്നു.
എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണെന്ന് പറഞ്ഞ് രണ്ടാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ ഒരു താക്കീതുകാരൻ മാത്രമാകുന്നു, ഞാൻ ഒരു സുവിശേഷ വാഹകനും താക്കീതുകാരനും മാത്രമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ഈ താക്കീതുകാരൻ മാത്രമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് അള്ളാഹു ആണോ? കേട്ടോ, പറഞ്ഞത് കേട്ടോ? ഓക്കെ, കേട്ടു കേട്ടു. അതിന്റെ അറബി ടെക്സ്റ്റ് വായിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്. അപ്പൊ ഒറിജിനൽ നിങ്ങൾക്ക് ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് ഒറിജിനൽ ഇല്ല. ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് തർജ്ജമ മതി, തർജ്ജമ മതി. പിന്നെ ഒന്ന് നിങ്ങൾ കമ്പാരിസൺ എന്നും പറയുന്നുണ്ട്, കമ്പാരിസൺ ആകുമ്പോ രണ്ടെണ്ണം വേണം, ഏതാണ് കമ്പാരിസൺ? നമ്മൾ അതല്ല കമ്പയർ ചെയ്യുന്നത്, നമ്മൾക്ക് ഇതിന്റെ അർത്ഥം മാത്രം അറിഞ്ഞാ മതി. ഒന്നാമത്തെ ടാർഗറ്റ് എന്ന് പറയും, ഒരാളെ ടാർഗറ്റ് ചെയ്യാ, അയാളുടെ മതവും ടാർഗറ്റ് ചെയ്യുക, അയാളുടെ ഗ്രന്ഥവും ടാർഗറ്റ് ചെയ്യുക, അയാളിലൂടെ പിന്നെ വിരചിതമായിട്ടുള്ള ഗ്രന്ഥവും വന്നിട്ടുള്ള ഗ്രന്ഥവും ടാർഗറ്റ് ചെയ്യുക. ഒരാളെ ടാർഗറ്റ് ചെയ്യാന്ന് വ്യക്തമായി പറഞ്ഞു. മിസ്റ്റർ അബ്ദുള്ള, താങ്കൾ എന്താണ് ഈ പറയുന്നത്? താങ്കൾ എന്താണ് ഈ പറയുന്നത്? വെച്ചിരിക്കുകയാണ് നിങ്ങളുടെ. താങ്കൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ ഇത്രയല്ലേ ചോദിച്ചത്? അതാണ് ശരി, അതാണ് ശരി, അത് ആ പറഞ്ഞു. ഓക്കെ, പിന്നെ അലിഫ്ലാം അബ്ദുള്ള, അത് അറബി പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ഇതൊരു ഗ്രന്ഥമാകുന്നു, ഇതില് ഇതിലെ വചനങ്ങൾ ഭദ്രമാണ്, പിന്നീട് അത് വിശദീകരിക്കുകയും ചെയ്യപ്പെട്ടിരിക്കുന്നു, ദൈവത്തിൽ നിന്നുള്ള വിശദീകരണമാണ് ഇത്. അതിലെന്താ എന്തിരിക്കുന്നു? പിന്നെ എന്താണ് ഇതിന്റെ സത്ത? നിങ്ങൾ ദൈവ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നാണ്. ഞാൻ നിങ്ങൾക്ക് നബിയെ തങ്ങൾ പറയുക, ഞാൻ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക എന്നതിലില്ല, പറയുക എന്നതിലില്ല, അത് അറബി രണ്ടാമത്തെ വചനത്തിൽ പറയുക എന്നില്ല. ഇവരെന്താ ഈ പറയുന്നത് എന്ന് ഞാൻ പറയില്ലേ, ഇവരെന്താ പറയുന്നത് നിങ്ങളോടും പറയും. അങ്ങനെയാണ്, ഇല്ലാത്തത് കേട്ടിരുന്നത് ഖുർആനിൽ, ഇല്ലാത്തത് ഖുർആനിലെ ഇല്ലാത്തത് സംസാരിക്കുന്നു, മുമ്പും സംസാരിച്ചിരുന്നു. ഈ ഗൈബത്ത് ഫസ്റ്റ് പേഴ്സണിൽ നിന്ന് തേർഡ് പേഴ്സണിലേക്ക് മാറും, അതൊക്കെ ഭാഷയുടെ ഇതാണ്. അത് എനിക്ക് ഒറിജിനൽ അറിയില്ല, അറബി ഭാഷ അറിയാതെ ഖുർആൻ വിശദീകരിച്ചുള്ള കുഴപ്പമാണ്. ഇപ്പം മലയാളത്തിലാണെങ്കിൽ ഒരു ഗ്രന്ഥമെങ്കിൽ ആ മലയാള ഭാഷ അറിയണം, മലയാള സാഹിത്യത്തിൽ ഒരു ഗ്രന്ഥം എഴുതുമ്പോൾ ആ മലയാളം പഠിക്കണം, എന്നിട്ട് വിശദീകരിക്കാൻ, പിന്നെ വിശദീകരിച്ചാലേ വിശദീകരണം ആവുകയുള്ളൂ. അപ്പൊ നിങ്ങൾ വിശദീകരിക്കുന്ന ആളുകളുടെ ആ ബ്രാക്കറ്റുള്ള അതും ഒഴിവാക്കുകയാണ്, അതും കേട്ടുകയാണ്. അതോ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളല്ലാതെ നിങ്ങൾ പിന്നെ ഓറിയന്റലിസ്റ്റുകൾ എടുത്തോളൂ, ഓറിയന്റലിസ്റ്റുകൾ തഫ്സീർ എഴുതി അത് എടുത്തോളൂ, അത് അവരെ ആശയ അനുസരിച്ച് അവരെ എഴുതുള്ളൂ. അപ്പൊ ഞങ്ങള് മിസ്റ്റർ അബ്ദുള്ള, ഞാൻ എത്ര സിമ്പിളായ കാര്യമാണ് ചോദിച്ചത്, താങ്കൾ എവിടേക്കെല്ലാമാണ് കാട് കയറി പോകുന്നത്? ഞാൻ ചോദിച്ചത് ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു ഇത് അള്ളാഹുവിന്റെ പുസ്തകമാണ്. അപ്പൊ ഈ ഖുർആൻ മുഴുവനും അള്ളാഹുവിൽ നിന്നുള്ള വചനങ്ങളാണെന്നാണ് നിങ്ങൾ എപ്പോഴും പറയാറുള്ളത്. ഇതിൽ മനുഷ്യന്റെ കൈകടത്തിലില്ല, മനുഷ്യന്റെ വചനമില്ല. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തേതില് പറയുന്നു, ഞാൻ വെറും ഒരു താക്കീതുകാരനും സുവാർത്ത ദൂതനുമാകുന്നു. അപ്പൊ ഈ ഞാൻ എന്ന് പറയുന്നത് അള്ളാഹുവാണോ? അള്ളാഹുവാണോ? അത് ദൈവമാണോ? ഈ അള്ളാഹുവാണോ? അതാ ഞാൻ ചോദിക്കുന്നേ, അതാ ഞാൻ ചോദിക്കുന്നേ. അപ്പൊ അറബി ഭാഷയിൽ ഇത് മലയാളത്തിൽ നിങ്ങളുടെ തർജ്ജമ ചെയ്ത് ഇവിടെ ബ്രാക്കറ്റ് ഇല്ല, നിങ്ങൾ എന്തിനാണ് കിടന്നുരുളുന്നത്? നിങ്ങൾ എന്തിനാണ് കിടന്നുരുളുന്നത്? എന്തിനാണ് ഇങ്ങനെ ഉരുളുന്നത്? എന്തിനാണ് ഉരുളുന്നത് മിസ്റ്റർ അബ്ദുള്ള? വ്യക്തമായിട്ടുള്ളത് വ്യക്തമാണ്. രണ്ട് സൂക്തങ്ങൾ വായിക്കൂ, പൂർണ്ണമായി രണ്ട് വായിക്കൂ. താങ്കൾ വീണ്ടും വായിക്കൂ, താങ്കൾ വീണ്ടും വായിക്കൂ. ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം. ഓക്കെ, അതായത് ഞാൻ വായിക്കുന്നത് അവർ പരിഭാഷപ്പെടുത്ത ശരിയല്ലെങ്കിൽ നാളെ മുതൽ അന്ന് അബ്ദുള്ള ഒരു ഖുർആൻ പരിഭാഷപ്പെടുത്തണം മലയാളത്തിലേക്ക്, ചെയ്യുമല്ലോ? എംബർക്ക് ഒന്ന് പരിഭാഷപ്പെടുത്തി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇനി ഞാൻ എന്താ വായിക്കുന്നു, ഒന്നാം അധ്യായം നിങ്ങൾ ഒന്നാം വാക്യം അലി ഹൽ എന്തോ അലിഫ് ല ലാ റ ആ അത് അലിഫ് ലാം റ ഒരു പ്രമാണ ഗ്രന്ഥമത്രേ ഇത്. അതിലെ വചനങ്ങൾ ആ ആ ശബ്ദയിലുള്ള എന്തോ
ആശാപ്തതയിലുള്ള ഇതാക്കപ്പെട്ടിരിക്കുന്നു. പിന്നീട് അത് വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. യുക്തിമാനും സൂക്ഷ്മജ്ഞാനിയുമായ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതത്രേ അത്. എന്തെന്നാൽ അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്. തീർച്ചയായും അവങ്കൽ നിന്ന് നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട താക്കീതുകാരനും സന്തോഷ വാർത്തകനുമാത്രേ ഞാൻ. അടുത്ത മൂന്ന്, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും എന്നിട്ട് അവനിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക എങ്കിൽ നിർണിതമായ ഒരു അവധി വരെ അവൻ നിങ്ങൾക്ക് നല്ല സൗഖ്യമനുഭവിക്കുകയും ഉദാത്മനസ്ഥിതിയിലുള്ള എല്ലാവർക്കും തങ്ങളുടെ ഉദാത്മയുള്ള എന്തോ ഉദാര എന്റെ പൊന്നു കൂട്ടാ ഞാൻ വായിക്കാൻ എനിക്ക് തന്നെ ഇതാവുന്നു. മലയാളം വായിക്കാനും അറിയില്ല, നിങ്ങൾ സായിപ്പാണോ? ഇല്ല ഇല്ല കേട്ടോ, ഉദാര ഉദാരതയ്ക്കുള്ള പ്രതിഫലം നൽകുകയും ചെയ്യുന്ന എന്റെ പൊന്നു കൂട്ടരെ കേൾക്കു കൂട്ടോ, ചില അക്ഷരങ്ങൾ ഞാൻ അല്ല എന്റെ കൂട്ടുകാര, ഞാൻ പഴയ ഒന്ന് കേൾക്കും തുല്യാണ് ഈ വായിക്കുന്നത്. അതെങ്ങനെയാണ്? അതെങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? പഴയ ലിപിയാണ് ഇത്, പുതിയ ലിപിയിൽ എഴുതിയിരിക്കും. ശരിയായ ഒരു സംസാര രീതിയല്ല കേട്ടോ, ചിലവർക്ക് പ്രയാസങ്ങൾ കാര്യങ്ങൾ പലതും ഉണ്ടാകും. പുതിയ ലിപിയുണ്ട്, പഴയ ലിപിയുണ്ട്, പുതിയ ലിപിയുണ്ട്, പഴയ ലിപിയുണ്ട്. നമുക്ക് പഴയ ലിപിയാണ് അബ്ദുള്ളക്ക് ഷൈൻ ചെയ്യാൻ കിട്ടിയ സമയമായിരുന്നു അത്. അദ്ദേഹം മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ആള് പോയി. ഹലോ, ഞാൻ നോക്കട്ടെ. ശരിക്കും അബ്ദുള്ള പോട്ടെ, ഇതിൽ ശരിക്കും അറിയാവുന്നവരൊന്ന് ഒന്നും കൂടെ ഒന്ന് വായിച്ചേ. അതായത് എനിക്കാണെങ്കിൽ ഈ പുതിയ ലിപി വരുമ്പോഴത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വായിക്കാം അച്ചൻകുഞ്ഞു ബ്രദറെ. വായിക്കും. അലിഫ് ലാം റ, ഇത് മഹത്തായ ഒരു ഗ്രന്ഥമാണ്. ഇതിലെ വചനങ്ങൾ ദൃഢമാക്കപ്പെടുകയും വിശദമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. സൂക്ഷ്മജ്ഞനും തന്ത്രജ്ഞനുമായ അല്ലാഹുവിങ്കൽ നിന്ന് ഉള്ളതാണിത്. അല്ലാഹുവിനെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുത്, ബ്രാക്കറ്റിൽ എന്ന നിർദ്ദേശവുമായിട്ടാണ് അവതരിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് അവങ്കൽ നിന്നുള്ള മുന്നറിയിപ്പുകാരനും സുവിശേഷകനുമാണ്. അതാണ് ഒന്നും രണ്ടും ആയത്. അതിൽ ചോദ്യം വന്നത് അള്ളാഹുവിനെ പറയുന്നു, രണ്ട് ഞാനെന്ന് സംജ്ഞയോടെ തുടങ്ങുന്നു. ഇതാണ് രണ്ട് വ്യക്തികളില്ലേ എന്ന ചോദ്യം ഇവിടെ ആദ്യം മുതൽ ഉന്നയിക്കപ്പെട്ടത്. അതിനായിരുന്നു അദ്ദേഹം ഉത്തരം നൽകേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം ഉത്തരം നൽകാതെ പോയി എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്.